വിശദമായി നോക്കാം. വയലിൻ മാന്ത്രികൻ ബാലഭാസ്കർ വിടവാങ്ങി. വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് തിരുവനന്തപുരം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ബാലഭാസ്കർ. ഹൃദയാഘാതത്തെ തുടർന്നാണ് അന്തരിച്ചത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സ്വന്തം കലാലയമായിരുന്ന യൂണിവേഴ്സിറ്റി കോളേജിൽ എത്തിച്ച ബാലഭാസ്കറിന്റെ മൃതദേഹത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ നിരവധി പ്രമുഖർ അന്തിമോപചാരം അർപ്പിച്ചു. നാളെ 11:30-ന് സംസ്കാര ചടങ്ങുകൾ. വരികളിലെ പ്രണയത്തെയും സ്നേഹത്തെയും മുഴുവനായി ഈണത്തിലേക്കെടുത്ത സംഗീതജ്ഞനാണ് യാത്രയായത്. ഇനി ആ വയലിൻ തന്ത്രികളിൽ നിന്ന് മധുര സംഗീതമുയരില്ല. മലയാളി മനസ്സിൽ ഒരു നോവോമിനിസ്റ്റ് ബാലഭാസ്കർ മാറി. സെപ്റ്റംബർ 25-നുണ്ടായ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് തിരുവനന്തപുരം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ബാലഭാസ്കറും ഭാര്യ ലക്ഷ്മിയും സുഹൃത്ത് അർജുനും. ബാലുവിന്റെ പൊന്നോമന ജാനിയെന്ന തേജസ്വിനി ബാലയെ അന്ന് തന്നെ വിധി അവരിൽ നിന്നും തട്ടിയെടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം ബോധം വീണ്ടെടുത്ത ബാലു പ്രിയ സുഹൃത്തുക്കളോട് അവ്യക്തമായി പ്രതികരിച്ചത് ഏവർക്കും വലിയ പ്രതീക്ഷയായിരുന്നു. എന്നാൽ അർദ്ധരാത്രി 12 മണിയോടെ സ്ഥിതി മോശമായി. തുടർന്ന് 12:56-നാണ് ഹൃദയാഘാതത്തെ തുടർന്ന് ബാലഭാസ്കർ വിടവാങ്ങിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബാലുവിന്റെ സ്വന്തം കലാലയമായ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ 12:10-ഓടെ ചേതനയേറ്റ ബാലഭാസ്കർ എത്തി. വികാരാതീതമായ നിമിഷങ്ങൾക്കാണ് കലാലയം സാക്ഷ്യം വഹിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാർ, കലാ സാംസ്കാരിക സാമൂഹിക രംഗത്തെ നിരവധി പ്രമുഖർ എന്നിവർ യൂണിവേഴ്സിറ്റി കോളേജിലെത്തി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ചു. കൈർലി ടിവിക്ക് വേണ്ടി MD ജോൺ ബ്രിട്ടാസ് എത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചു. പ്രതികൂലമായ കാലാവസ്ഥയെ പോലും അവഗണിച്ചാണ് നിരവധി പേർ ബാലഭാസ്കറിനെ അവസാനമായി ഒന്ന് കാണാനെത്തിയത്. 4 മണിയോടെ മൃതദേഹം കലാഭവൻ തിയേറ്ററിലേക്ക് എത്തിച്ചു. അവിടെയും നിരവധി പേർ അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിച്ചു. തുടർന്ന് 6 മണിയോടെ പൂജപുരയിലെ വസതിയിലെത്തിച്ച ഭൗതിക ശരീരം നാളെ രാവിലെ 10 മണിയോടെ തൈക്കാട് ശാന്തികവാടത്തിലേക്ക് കൊണ്ടുപോകും. 11:30-ഓടെയാകും പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ ബാലുവിന്റെ സംസ്കാരം. ന്യൂസ് ബ്യൂറോ, തിരുവനന്തപുരം. ബാലഭാസ്കറിന്റെ നിര്യാണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചിച്ചു. അദ്ദേഹത്തിന്റെ അകാലവിയോഗം ഏറെ വേദനിപ്പിക്കുന്നതാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. തികഞ്ഞ സാമൂഹ്യ പ്രതിബദ്ധതയോടെ കലാരംഗത്ത് പ്രവർത്തിച്ച വ്യക്തിയാണ് ബാലഭാസ്കറെന്നും മുഖ്യമന്ത്രി ഓർത്തെടുത്തു. ബാലഭാസ്കറിന്റെ അകാല നിര്യാണത്തിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്. സംഗീതലോകത്ത് ഉദിച്ചുയരുന്ന താരമായിരുന്നു ബാലഭാസ്കർ. ഇതിനകം തന്നെ തൻ്റെതായ വ്യക്തിമുദ്ര വൻതോതിൽ തന്നെ പതിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു വാഹനാപകടം അദ്ദേഹത്തിൻ്റെ ജീവൻ കവർന്നിരിക്കുന്നു. തൻ്റെ പ്രിയപ്പെട്ട മകളെ മടിയിലിരുത്തിക്കൊണ്ടാണ് അപകടം സംഭവിച്ചത് എന്നാണ് വാർത്തയുണ്ടായത്. ആ മകൾ ആദ്യമേ തന്നെ നഷ്ടപ്പെട്ടുപോയി. മകളെ കാണാൻ അവർക്ക് കഴിയാത്ത അവസ്ഥയുമുണ്ടായി. എല്ലാം ദുഃഖകരമായ സംഭവങ്ങളാണ്. ഈ അകാല നിര്യാണത്തിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു. ബാലഭാസ്കറിന് കൈരളി പീപ്പിൾ ടിവി അന്ത്യാഞ്ജലി അർപ്പിച്ചു. കൈരളിക്ക് വേണ്ടി MD ജോൺ ബ്രിട്ടാസ്, ന്യൂസ് ഡയറക്ടർ NB ചന്ദ്രശേഖരൻ, എക്സിക്യൂട്ടീവ് എഡിറ്റർ എം രാജീവ് എന്നിവർ ചേർന്ന് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെത്തി പുഷ്പചക്രം അർപ്പിച്ചു. ബാലഭാസ്കറിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. അദ്ദേഹത്തിന്റെ അകാലവിയോഗത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നുവെന്ന് മന്ത്രി. ചെറുപ്പകാലം മുതലേ അടുത്ത പരിചയമുള്ള വ്യക്തിയായിരുന്നു ബാലഭാസ്കർ. അദ്ദേഹത്തിന്റെ കുടുംബത്തിനുണ്ടായത് ഏവരെയും ദുഃഖത്തിലാഴ്ത്തുന്ന വിയോഗമെന്നും മന്ത്രി പറഞ്ഞു. അകാലത്തിലാണ് ബാലഭാസ്കർ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സംഗീത ലോകത്ത് ഇനിയും എത്രയോ ഉയരങ്ങളിലേക്ക് പോകാനും ഈ അനന്തപുരിയുടെ അഭിമാനമായിട്ട് മാറാനുമൊക്കെ ഇടയായി വരുന്ന സന്ദർഭത്തിലാണ് മരണം അപ്രതീക്ഷിതമായി ഒരു വാഹനാപകടത്തിൻ്റെ രൂപത്തിൽ വന്ന് ബാലഭാസ്കറിനെ കവർന്നു കൊണ്ടുപോയത്. ബാലഭാസ്കറിന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പൊന്നോമനെയും മരണം കൂട്ടിക്കൊണ്ടുപോയി. ബാലഭാസ്കറിൻ്റെ പ്രിയതമ മരണത്തോട് മല്ലടിച്ച് കഴിയുകയാണ്. വല്ലാത്തൊരു ദുരന്തമായി പോയി നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം. പ്രകൃതി ദുരന്തം സൃഷ്ടിച്ച വേദന മാറുന്നതിന് മുമ്പ് വല്ലാത്ത വേദന മനസ്സ് സൃഷ്ടിക്കുന്ന ഒരു ദുരന്തമാണ് ബാലഭാസ്കറിൻ്റെ
വേർപാടോടുകൂടി ഉണ്ടായിരിക്കുന്നത്. ബാലഭാസ്കർ തന്റെ ആദ്യ ചിത്രം സംഗീത സംവിധാനം ചെയ്യുമ്പോൾ അതേ ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച ഗായികയാണ് മഞ്ജരി. മയ്യണിക്കണ്ണേ ഉറങ്ങുറങ്ങ് എന്ന് പാടിക്കൊണ്ട് തന്നെ മഞ്ജരി ബാലഭാസ്കറിന് അന്ത്യാഞ്ജലി അർപ്പിക്കുന്നു. മോക്ഷം എന്ന മലയാള ചലച്ചിത്രത്തിലൂടെയാണ് ബാലഭാസ്കർ സിനിമാ സംഗീത സംവിധാന രംഗത്തേക്ക് കടന്നുവരുന്നത്. ആ ചിത്രത്തിൽ ബാലഭാസ്കറിന്റെ സംഗീത സംവിധാനത്തിൽ അരങ്ങേറിയ ഗായികയാണ് മഞ്ജരി. ആ അനുഭവം മഞ്ജരി പീപ്പിൾ ടി വിയോട് പങ്കുവച്ചു. ശ്രീ ബാലഭാസ്കർ സംഗീത സംവിധാനം നൽകിയ ആദ്യ ചിത്രം മോക്ഷം, അവിടെ നിന്നാണ് എൻ്റെയും സംഗീത ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ സംഗീതത്തിൽ നിരവധി ഗാനങ്ങൾ എനിക്ക് പാടാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങളെപ്പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സംഗീതം ഞാൻ എന്നും ആസ്വദിച്ചിട്ടേ ഉള്ളൂ. ഇന്ന് ബാലചേട്ടൻ നമ്മളോടൊപ്പം ഇല്ല, ഈ ലോകത്തോട് വിട പറയുന്ന സമയം ഞാൻ ആ ഗാനം തന്നെ, അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രത്തിലെ ആ ഗാനം തന്നെ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, ഈശ്വരൻ അദ്ദേഹത്തിന് മോക്ഷം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. മയ്യണിക്കണ്ണേ ഉറങ്ങുറങ്ങ്, മഞ്ചാടിമുത്തേ ഉറങ്ങുറങ്ങ്, മയ്യണിക്കണ്ണിലെ മഞ്ചുന്ന മഞ്ചാടി കൃഷ്ണമണിയേ ഉറങ്ങുറങ്ങ്, മയ്യണിക്കണ്ണേ ഉറങ്ങുറങ്ങ്, മഞ്ചാടിമുത്തേ ഉറങ്ങുറങ്ങ്, മയ്യണിക്കണ്ണിലെ മഞ്ചുന്ന മഞ്ചാടി കൃഷ്ണമണിയേ ഉറങ്ങുറങ്ങ്. പിന്നീട് നിരവധി സിനിമകളിലും സ്റ്റേജ് ഷോകളിലും ഇരുവരും ഒരുമിച്ചു. ന്യൂസ് ഡെസ്ക്, പീപ്പിൾ ടിവി. തിരികെ വാർത്തകളിലേക്ക്. റോഹിംഗ്യൻ അഭയാർത്ഥികൾ കേരളത്തിലെത്തി. രണ്ട് കുഞ്ഞുങ്ങളടക്കം അഞ്ചു പേർ വിഴിഞ്ഞത്തെത്തി. ഇവരെ വിഴിഞ്ഞം സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി രേഖകൾ പരിശോധിച്ചു. വിവരങ്ങളുമായി റിനു ചേരുന്നുണ്ട്. റിനു, ഇവരുടെ തിരിച്ചറിയൽ രേഖകൾ അടക്കം പരിശോധിച്ചിരിക്കുന്നു. ഇനിയുള്ള തുടർ നടപടികൾ എന്തൊക്കെയാണ്? കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ചില വാർത്തകളുണ്ടായിരുന്നു. റോഹിംഗ്യൻ അഭയാർത്ഥികൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക്, പ്രത്യേകിച്ചും കേരളത്തിലേക്കൊക്കെ വരുന്നു എന്നൊക്കെ, അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ കേന്ദ്ര ഏജൻസികളും വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടോ? അതുപോലെ തന്നെ ഭാര്യ സഫൂറ, മകൻ സഫിയാൻ, സഹോദരൻ അർഷാദ്, ഭാര്യ സഹോദരൻ അൻവർഷ എന്നിവരാണ് ഇപ്പോൾ വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനിൽ ഉള്ളത്. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് ഇവർ ഹൈദരാബാദിൽ നിന്നും തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നത്. ഇവിടെ നിന്ന് റോഡ് മാർഗമാണ് വിഴിഞ്ഞത്തേക്ക് എത്തിയത്. ഇവർ അവിടെ എത്തിച്ചേർന്നതിന് കാരണമായി പറയുന്നത് ഹൈദരാബാദിലെ ലേബർ ക്യാമ്പിൽ വെച്ച് വിഴിഞ്ഞത്തെത്തിയാൽ നല്ല തൊഴിൽ ലഭിക്കുമെന്നും ജീവിക്കാമെന്നുമുള്ള ഒരു വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ വിഴിഞ്ഞത്തേക്ക് എത്തിയത് എന്നുള്ളതാണ്. എന്തായാലും ഇവരെ കസ്റ്റഡിയിൽ എടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ലഭ്യമാകുന്ന വിവരം. ഇവരുടെ തിരിച്ചറിയൽ രേഖകളും മറ്റും പരിശോധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇവരെ തിരികെ നാട്ടിലേക്ക് പറഞ്ഞു വിടുവാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും ഇത്തരത്തിൽ ഇവിടെ എത്തിച്ചേർന്ന റോഹിംഗ്യൻ അഭയാർത്ഥികൾ എത്തിയതുമായി ബന്ധപ്പെട്ട പോലീസിന്റെ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം ഒക്കെ തന്നെ ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇന്ത്യയിലേക്ക്, ക്ഷമിക്കണം, കേരളത്തിലേക്ക് റോഹിംഗ്യൻ അഭയാർത്ഥികൾ എത്താൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു വിവരം ലഭ്യമായിട്ടുണ്ടായിരുന്നു. കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ ഇതുമായി ബന്ധപ്പെട്ട റെയിൽവേ ഉൾപ്പെടെയുള്ളവർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എവിടെയെങ്കിലും വെച്ച് ഇത്തരത്തിൽ സംശയാസ്പദമായി ഇവരെ കാണുന്നുണ്ടെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണമെന്നുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശവും ഇന്റലിജൻസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അഞ്ചു പേർ, രണ്ട് കുട്ടികൾ അടങ്ങുന്ന അഞ്ചു പേരാണ് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലുള്ളത്. ഇവരെ കൃത്യമായി ചോദ്യം ചെയ്തതിന് ശേഷം ആവശ്യമെങ്കിൽ കസ്റ്റഡിയിൽ എടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. മനു, ശരി, റിനുവാണ് വിവരങ്ങൾ നൽകിയത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഭാരതീയ കിസാൻ യൂണിയൻ ദില്ലിയിലേക്ക് നടത്തിയ മാർച്ച് ഉത്തർപ്രദേശ് അതിർത്തിയിൽ തടഞ്ഞതിനെ തുടർന്ന് സംഘർഷമുണ്ടായി. പ്രക്ഷോഭകരെ പിരിച്ചുവിടാൻ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചു. ലാത്തിചാർജിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. കേന്ദ്ര സർക്കാരുമായി നടത്തിയ ചർച്ചയിൽ ആവശ്യങ്ങൾ അംഗീകരിച്ചതായി കർഷക നേതാക്കൾ പിന്നീട് പറഞ്ഞു. അതേസമയം കർഷക സമരങ്ങളെ അടിച്ചമർത്തുന്ന കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ രംഗത്തെത്തി. സെപ്റ്റംബർ 23 ഹരിദ്വാറിൽ നിന്ന് ഭാരതീയ കിസാൻ യൂണിയന്റെ നേതൃത്വത്തിൽ ദില്ലിയിലേക്ക് ആരംഭിച്ച മാർച്ചാണ് ഉത്തർപ്രദേശ് അതിർത്തിയായ ഗാസിപൂരിൽ പോലീസും ദ്രുതകർമ്മസേനയും ചേർന്ന് തടഞ്ഞത്.
ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച സമരക്കാർക്കെതിരെ ടിയർ ഗ്യാസും പ്രയോഗിച്ചതോടെ സംഘർഷം രൂക്ഷമായി. സമരക്കാർക്കെതിരെ പോലീസ് ലാത്തിചാർജ് അഴിച്ചുവിട്ടു. രാജ്യത്തിന്റെ നട്ടലായ കർഷകരെയും ജവാന്മാരെയും മോദി സർക്കാർ തമ്മിലടിപ്പിച്ചെന്ന് സമരക്കാർ കുറ്റപ്പെടുത്തി. ഇൻ ലോഗോ നേ കിസാൻ ഓർ ജവാൻ കോ ലഡാ ദിയാ ഇസ് സർക്കാർ നേ ഹമാരേ ജവാൻ ഭി ഹമാരേ ഭായി ഹൈ. സ്വാമിനാഥൻ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കുക, കർഷകർക്ക് മിനിമം വേതനം ഉറപ്പാക്കുക, ആത്മഹത്യ ചെയ്ത കർഷകരുടെ കുടുംബത്തിന്റെ പുനരധിവാസം ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗുമായി കർഷക നേതാക്കൾ നടത്തിയ ചർച്ചയിൽ ആവശ്യങ്ങൾ നടപ്പാക്കുമെന്ന് ഉറപ്പു ലഭിച്ചതായി നേതാക്കൾ പറഞ്ഞു. കേന്ദ്ര കൃഷി സഹമന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് കർഷകരെ നേരിട്ട് കണ്ട് സംസാരിക്കുകയും ചെയ്തു. സമരത്തിന് പിന്തുണയുമായി രാഹുൽ ഗാന്ധി, സീതാറാം യെച്ചൂരി, അരവിന്ദ് കെജ്രിവാൾ, അഖിലേഷ് യാദവ് എന്നിവർ രംഗത്തെത്തി. മോദി സർക്കാരിന്റെ നയങ്ങളിൽ കർഷകർ അസംതൃപ്തരാണെന്ന സൂചനയാണ് സമീപകാലത്തെ കർഷക പ്രക്ഷോഭങ്ങൾ വ്യക്തമാക്കുന്നത്. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന കർഷക മുന്നേറ്റങ്ങൾ മോദി സർക്കാരിനുള്ള മുന്നറിയിപ്പാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് അത്ര എളുപ്പമായിരിക്കില്ലെന്ന മുന്നറിയിപ്പ്. ഗാസിപ്പൂരിൽ നിന്നും ക്യാമറാമാൻ അതുലിനൊപ്പം ശരത് കെ ശശി, ന്യൂസ് ബ്യൂറോ, ദില്ലി. പ്രശസ്ത സംവിധായകൻ തമ്പി കണ്ണൻ താരത്തിന്റെ സംസ്കാരം വ്യാഴാഴ്ച കാഞ്ഞിരപ്പള്ളി പാറത്തോട് സെന്റ് ജോർജ് ഗ്രേസി മെമ്മോറിയൽ ചർച്ചിൽ നടക്കും. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഉച്ചയ്ക്ക് 1:30 തമ്പി കണ്ണൻ താരത്തിന്റെ അന്ത്യം. കരൾ വൃക്കരോഗങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു അദ്ദേഹം. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഉച്ചയ്ക്ക് 1:30 മരണം സംഭവിച്ചത്. കരൾ വൃക്കരോഗങ്ങളെ തുടർന്ന് കഴിഞ്ഞ മാസം 22 മുതൽ അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ചികിത്സയ്ക്കിടെ അദ്ദേഹത്തിന് പക്ഷാഘാതം സംഭവിച്ചിരുന്നു. തിങ്കളാഴ്ച വൈകിട്ടോടെ രോഗം മൂർച്ഛിക്കുകയും വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് ഉച്ചയ്ക്ക് 1:30 മരണം സംഭവിച്ചു. മോർച്ചറിയിലേക്ക് മാറ്റിയ മൃതദേഹം എറണാകുളം ടൗൺ ഹാളിൽ നാളെ വൈകിട്ട് 3 മുതൽ 6 മണി വരെ പൊതുദർശനത്തിന് വയ്ക്കും. അദ്ദേഹത്തിന്റെ 2 പെൺമക്കളിൽ ഒരാൾ അമേരിക്കയിലായതിനാൽ സംസ്കാരം വ്യാഴാഴ്ച ജന്മനാടായ കാഞ്ഞിരപ്പള്ളിയിൽ നടക്കും. കാഞ്ഞിരപ്പള്ളി പാറത്തോട് സെന്റ് ജോർജ് ഗ്രേസി മെമ്മോറിയൽ പള്ളിയിലാകും സംസ്കാരം നടത്തുക. കുഞ്ഞുമോളാണ് ഭാര്യ. ഐശ്വര്യ, ഏഞ്ചൽ എന്നിവരാണ് മക്കൾ. തമ്പി കണ്ണന്താനത്തിന്റെ മരണവിവരമറിഞ്ഞ് നിരവധി പേർ ആശുപത്രിയിലെത്തിയിരുന്നു. സംവിധായകരായ കമൽ, രഞ്ജിത്ത്, സിബിമലയിൽ, നടന്മാരായ സിദ്ദിഖ്, വിനായകൻ എന്നിവർ ആശുപത്രിയിലെത്തിയിരുന്നു. നാളെ ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കുന്ന മൃതദേഹത്തിൽ സിനിമാ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ അന്ത്യാഞ്ജലി അർപ്പിക്കും. ന്യൂസ് ബ്യൂറോ, കൊച്ചി. സിപിഐഎമ്മിനെതിരെ ബിജെപിയുടെ രാഷ്ട്രീയ പക. ത്രിപുരയിലെ ബിജെപി സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ ശബ്ദിച്ചിരുന്ന സിപിഐഎം മുഖപത്രമായ ദേശർകഥയുടെ രജിസ്ട്രേഷൻ ത്രിപുര സർക്കാർ റദ്ദാക്കി. ത്രിപുരയിൽ സർക്കുലേഷനിൽ 2nd സ്ഥാനത്തുള്ള പത്രമാണ് ദേശർകഥ. ബിജെപി സർക്കാരിന്റെ നടപടി ഭരണഘടനാ വിരുദ്ധമെന്ന് പോളിറ്റ് ബ്യൂറോ കുറ്റപ്പെടുത്തി. 40 വർഷമായി ത്രിപുരയുടെ ശബ്ദമാണ് ദേശർകഥ ദിനപത്രം. സാധാരണക്കാരുടെയും തൊഴിലാളികളുടെയും ശബ്ദമായിരുന്ന പത്രം ത്രിപുരയിലെ ബിജെപി സർക്കാരിന്റെ ജനവിരുദ്ധ നടപടികളെ ശക്തമായി വിമർശിച്ചിരുന്നു. വിപ്ലവ് ദേവ് അധികാരമേറ്റയുടൻ പത്രത്തിന്റെ സർക്കുലേഷൻ കുറയ്ക്കാനുള്ള നീക്കങ്ങൾ സജീവമാക്കി. സർക്കാർ സ്ഥാപനങ്ങളിലും സ്കൂളുകളിലും പത്രം വരുത്തുന്നത് സർക്കാർ ഉത്തരവിലൂടെ നിർത്തലാക്കി. ഇതിനു പിന്നാലെയാണ് പത്രത്തിന്റെ ഉടമകളെക്കുറിച്ചുള്ള വിവരങ്ങളിൽ സംശയമുണ്ടെന്ന പേരിൽ രജിസ്ട്രേഷൻ റദ്ദാക്കിയത്. ജില്ലാ കളക്ടറുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നാണ് സർക്കാർ വാദം. രജിസ്ട്രേഷൻ റദ്ദാക്കുന്നതായി അറിയിച്ച് ഇന്നലെ പത്രത്തിന് രജിസ്ട്രാർ ഓഫ് ന്യൂസ് പേപ്പർ ഓഫ് ഇന്ത്യ നോട്ടീസ് നൽകി. ഇതിന് പിന്നാലെ റദ്ദാക്കി. ചരിത്രത്തിലാദ്യമായി ദേശർകഥ ഇന്ന് അച്ചടിച്ചില്ല. ഭരണഘടനാ വിരുദ്ധമാണ് സർക്കാർ നടപടിയെന്ന് പോളിറ്റ് ബ്യൂറോ വിമർശിച്ചു. പത്രസ്വാതന്ത്ര്യത്തിനെതിരായ കടന്നുകയറ്റത്തിനെതിരെ കോടതിയെ സമീപിക്കാനാണ് ദേശർകഥ ഉടമകളുടെ തീരുമാനം. ന്യൂസ് ബ്യൂറോ, ദില്ലി. കത്തോലിക്ക സഭയിലെ വിവാദങ്ങൾക്ക് വിശ്വാസികളോട് പരസ്യമായി മാപ്പ് ചോദിക്കുന്നതായി ഫരീദാബാദ് രൂപത ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് ഭരണികുളങ്ങര. സമീപകാല സംഭവങ്ങൾ സഭയ്ക്കകത്ത് പ്രളയമുണ്ടാക്കിയെന്നും നീതിക്കായി കന്യാസ്ത്രീകൾ തെരുവിൽ സമരം ചെയ്തതിനെ പിന്തുണയ്ക്കുന്നുവെന്നും ഫരീദാബാദ് ബിഷപ്പ് പറഞ്ഞു. വിവാദങ്ങൾക്ക് പരസ്യമായി ഒരു ബിഷപ്പ് മാപ്പ് പറയുന്നത് ഇതാദ്യമായാണ്. തകർച്ചയ്ക്ക് കാരണമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതിന് ഉതപ്പുണ്ടായിട്ടുണ്ടെങ്കിൽ, ഞാൻ പരസ്യമായിട്ട് ഈ അവസരത്തിൽ നിങ്ങളോട് മാപ്പ് ചോദിക്കുകയാണ്. ചർച്ച് ലീഡേഴ്സിന്റെ ദുർമാതൃക കൊണ്ട്, കുറ്റാരോപണങ്ങൾ കൊണ്ട് ഏതെങ്കിലും ഒരു ചെറിയ വിശ്വാസിയുടെ വിശ്വാസത്തിന് ക്ഷതമേറ്റിട്ടുണ്ടെങ്കിൽ, അതവർക്ക് ഉതപ്പേകിയിട്ടുണ്ടെങ്കിൽ, ഈ അവസരത്തിൽ ഐ അപ്പോളജൈസ് പബ്ലിക്കലി ഫോർ ദ സ്കാൻഡൽസ് ഇൻ ദ ചർച്ച്.
വിശ്വാസത്തിന്റെ അടിസ്ഥാനം ക്രിസ്തുവാണ്, സഭാ നായകരല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. സമരം ചെയ്ത കന്യാസ്ത്രീകളും ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലും ക്രിസ്തുവിന്റെ അവയവങ്ങളാണെന്നും ഒരു അവയവത്തിനും നീതി നിഷേധിക്കപ്പെട്ടിരുന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് ചില ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വന്നത് വളരെ വിഷലിപ്തമായ ഭീഷണകോടുകളിലൂടെ കാണുന്നത് വന്നുകൊണ്ട് മാത്രമാണ്. സഭയുടെ ചരിത്രത്തിൽ എന്നും നമുക്ക് നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുവാനും അത് സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരുവാനുമുള്ള ഒരു പാരമ്പര്യം നമ്മൾ കാണുന്നുണ്ട്. ജയിലിൽ കഴിയുന്ന ഫ്രാങ്കോ ബിഷപ്പും സമരം ചെയ്ത കന്യാസ്ത്രീകളും രാജ്യത്തെ നിയമ സംവിധാനം അനുശാസിക്കുന്ന മാർഗങ്ങളിലൂടെ വേണം കടന്നു പോകാനെന്നും ആർച്ച് ബിഷപ്പ് ഓർമ്മിപ്പിച്ചു. വിവാദങ്ങൾക്ക് പരസ്യമായി ഒരു ബിഷപ്പ് മാപ്പ് പറയുന്നത് ഇതാദ്യമായാണ്. ന്യൂസ് ബ്യൂറോ, ദില്ലി.